ഹായ് നമസ്കാരം. ചായക്കൂട്ടിലേക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടില്ല. അപ്പോൾ നമ്മുടെ കുടുംബം ഇപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി എനിക്ക് സപ്പോർട്ട് വേണം നിങ്ങളുടെ എല്ലാവരുടെയും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചയൂണിനുള്ള 2 വിഭവങ്ങളായിട്ടാണ്. ഒരു മെഴുക്ക് വരട്ടി, ഒരു മോര് കാച്ചിയതും മെഴുക്ക് വരട്ടിക്കും കുറേ സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങളത് വീഡിയോ കണ്ടു നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കി എനിക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ മോര് കാച്ചിയത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടുതൽ അരയ്ക്കാൻ വേണം. പക്ഷേ നല്ല ടേസ്റ്റാണ്. അരയ്ക്കൽ മാത്രമേ ഇതിൽ വലിയൊരു പണിയുള്ളൂ. പിന്നെ നമുക്ക് മോരും വേണം. ഇതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയുണ്ട് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടാൻ എത്ര വേണം വെച്ചെങ്കിൽ അതിനനുസരിച്ച് തേങ്ങ എടുത്തോളൂ കേട്ടോ. അതിനനുസരിച്ച് എല്ലാം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ അളവാണ് പറയണത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി കൂട്ടാനിൽ വേറെ മഞ്ഞൾപ്പൊടി ഇടില്ല, ഈ മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂട്ടാൻ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നുറുക്കിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചത്, പിന്നെ പച്ചമുളക് ഒരു 2 എണ്ണം ചെറുത്, നിങ്ങൾ എരിവിന് ആവശ്യത്തിന് ഇട്ടോളൂ. പിന്നെ കരിവേപ്പില, ഇതൊക്കെ അരയ്ക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ 2 മണി കുരുമുളകും പച്ചമുളകും മുളക് പൊടി ഇടുമ്പോൾ സൂക്ഷിക്കണം. എല്ലാത്തിനും കൂടി എരിവ് കൂടി പോകരുത്. എല്ലാം അതിന് കണക്കാക്കിയിട്ട് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് അരയ്ക്കണം. പിന്നെ ഒരു 1/2 കപ്പ് തൈര് ഞാൻ പുളിയുള്ളതാണ് ഒന്ന് കലക്കി വെക്കണം. വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്ന് ഉടച്ച് വെച്ചാൽ മതി. പിന്നെ നമുക്ക് അരച്ച് കൊണ്ടിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ച് അരയ്ക്കാം കേട്ടോ. കുറേ വെള്ളം ഒഴിക്കേണ്ട, നമുക്ക് മോരും കൂടെ ഒഴിക്കാറുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് കുറച്ച് അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് 2 അല്ലി ചുള വെളുത്തുള്ളി ഇടാം കേട്ടോ. കുറേ ഒന്നും വേണ്ട, കുറച്ച് വെളുത്തുള്ളി, നിങ്ങൾക്ക് ടേസ്റ്റിന് ആവശ്യത്തിനനുസരിച്ച് വെളുത്തുള്ളി അതും കൂടി കൂട്ടി അരയ്ക്കാം. ഞാൻ വെളുത്തുള്ളി അരച്ചിട്ടില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല അത്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അടുപ്പ് കത്തിച്ച് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചത് വെള്ളം പാകമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വെള്ളം കുറവാണ്. അപ്പോൾ നമ്മൾ കൂട്ടാനിൽ ഇനി മോര് മാത്രം, കട്ടിയുള്ള മോര് മാത്രമേ ഒഴിക്കാനുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കൂട്ടാനിന് എത്ര വെള്ളം വേണം വെച്ചാൽ അതിപ്പോൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും വെള്ളം ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി മോരും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കൂട്ടി ഉണ്ണാൻ പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആവും. നല്ലൊരു മോരുകാച്ചിയാണിത്. വയറിനൊക്കെ എല്ലാം അസുഖങ്ങളുള്ളവർക്കൊക്കെ നല്ല ഒരു കൂട്ടാനാണ്. ദഹനമൊക്കെ നല്ലോണം ഉണ്ടാവും. കുരുമുളക്, ജീരകം, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടുള്ളതാണല്ലോ. ഇതൊന്ന് പതയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒന്ന് തണുത്തിട്ട് മോരൊഴിച്ചാൽ മതി. ഒന്ന് പതഞ്ഞ് വരട്ടെ. ഇപ്പോൾ അതേ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്യുക. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി തിളക്കിയത്. എന്നിട്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് കട്ടിയുള്ള മോര് ചേർക്കാം. അത് തളയൊക്കെ മാറിയിട്ടുണ്ട്, ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. ചൂടോടെ മോര് ചേർക്കരുത്.
ചിലപ്പോൾ കട്ടയും വെള്ളമാവും. അപ്പോൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്ത് ശീലമുള്ളവർക്കാണെങ്കിൽ, പിന്നെ കട്ടി കുറഞ്ഞ പാത്രമൊക്കെ ആണെങ്കിൽ വേഗം ചൂടാറല്ലോ. അപ്പോൾ തള മാറിയാൽ ഉടനെ തന്നെ നമുക്ക് മോരൊഴിക്കാം. അപ്പം ഇങ്ങനത്തെ മൺചട്ടി, കൽച്ചട്ടി അങ്ങനെയൊക്കെ ആകുമ്പോൾ വേഗം ചൂട് പോവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് തണുത്തതിൻ്റെ ശേഷം മോരൊഴിച്ചാൽ മതിയെന്ന്. ഇപ്പോൾ ദേ അടിപൊളി കൂട്ടാനായി. ഇനി ഇതിനൊരു വറവും കൂടി ഇടണം. വറവിലും കൂടി ഉണ്ട് ഒരു സ്പെഷ്യാലിറ്റി. ഉള്ളി ഇതൊക്കെ വറവിടും നമ്മളിതിലേക്ക്. അപ്പോൾ നമുക്കൊരു നല്ല വറവിടാം. ഒരു പാൻ വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടണം കേട്ടോ, അതാണ് എൻ്റെ ടേസ്റ്റ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. പാനിലേക്ക് കുറച്ച് കടുക്, 2 മണി ഉലുവ, എന്നിട്ട് ചെറിയ ഉള്ളി നമ്മൾ നുറുക്കി വെച്ചത് കുറച്ചിട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് നല്ല ബ്രൗൺ ആവണം. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഇടാം. കറിവേപ്പില, ഇതെല്ലാം കൂടി നല്ലോണം മൂത്തിട്ട് നല്ലൊരു മണം വരണം. ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറാവണം. മുളക് ഫ്രൈ ആവണം. തിരൂർ ഹസ്ബൻഡിന് ബ്രാഞ്ചിൽ ജോലി ആയിരിക്കുന്ന സമയത്ത് അവിടെ ഞങ്ങൾക്കൊരു 3-4 ഞങ്ങൾ ഒറ്റ കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് എനിക്ക് ഈ ഒരു കൂട്ടാൻ. പിന്നെ വേറൊരു ചേച്ചി പറഞ്ഞതാണ് ഞാൻ അടുത്ത് ചെയ്യാൻ പോണ ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തീ കെടുത്തിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ പാകമാണ്. നല്ലൊരു കൂട്ടാൻ അത് ഉച്ചയ്ക്ക് ഊണിന് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിലൂടെ എന്നോട് വിവരങ്ങളും അഭിപ്രായങ്ങളൊക്കെ പറയണേ. കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയിലേക്ക് പോവാം. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി സ്പെഷ്യലായിട്ടുള്ള ഉപ്പേരിയാണ്. അത് ഉണ്ടാക്കി നോക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. സവോള ഞാൻ 2 വലിയ ഉരുളക്കിഴങ്ങാണ് ഉപ്പേരിക്ക് എടുത്തിരിക്കണേ. അപ്പോൾ അതിനൊരു വലിയ സവോള, ഒരു ഇടത്തര സവോള, വല്ലാണ്ട് വലുതല്ല, അതിങ്ങനെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിരിക്കും. ഇത് അരയ്ക്കാനുള്ളതാണ്, എങ്ങനെ മുറിച്ചാലും കുഴപ്പമില്ല. ഇത് മുളക് പൊടിയും കൂട്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട് ഒരു ടേസ്റ്റിന്. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ സവോള മാത്രമായാലും മതി. ഇത് നമ്മൾ മുളക് പൊടിയും കൂട്ടിയിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് അളവിന് ഇടാൻ കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് ഇടണേ. ഞാൻ 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിന് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്ര ഇടുന്നത്. കളറ് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് നല്ലോണം അരച്ചെടുക്കണം. വെള്ളം കൂട്ടി അരയ്ക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. ഇതുപോലെ അരച്ചെടുക്കണം. ഉപ്പ് നമുക്ക് അടുപ്പത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്ര ഉരുളക്കിഴങ്ങാണ് ഞാൻ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിക്കാം. പാൻ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പോരാത്ത നമുക്ക് അവസാനം ഒഴിക്കുക. ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു 3-4
ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഈ ഉള്ളി അരച്ചത് ഇട്ട് കൊടുക്കുക. അരച്ച വെള്ളമാണ്, കുറച്ച് വെള്ളമായാലും കുഴപ്പമില്ല. ഈ വെള്ളത്തിലാണ് ഉരുളക്കിഴങ്ങ് വേവേണ്ടത്. നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഈ ഗ്രേവി ഫ്രൈ ആയിട്ട് വരും. ആ ഫ്രൈ ആവണ സമയത്ത് നമ്മൾ പോരാത്ത വെളിച്ചെണ്ണ വേണമെങ്കിൽ അന്നേരം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അടി പിടിക്കാതെ, ഇപ്പോൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുക തന്നെ കേട്ടോ നല്ലത്. മറ്റേ മൺപാത്രങ്ങളോ അല്ലെങ്കിൽ കനം കുറഞ്ഞ പാത്രത്തിലാകുമ്പോൾ ഇങ്ങനെ ഫ്രൈ ആയി കിട്ടില്ല. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വെന്തിട്ട് ഈ ഗ്രേവി ഫ്രൈ ആയിട്ടുള്ള ഉപ്പേരിയാണ് ഉണ്ടാവുക, മെഴുക്ക് വരട്ടി. ഉരുളക്കിഴങ്ങ് ഇനി നല്ലോണം വേവട്ടെ. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കണം. തീ വല്ലാണ്ട് നീട്ടി വെച്ച് കൊടുക്കരുത്. ഉരുളക്കിഴങ്ങ് വേവാൻ വേണം, ഇത് കരിഞ്ഞു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ പതുക്കനെ വെന്തിട്ട് ഫ്രൈ ആവാനേ പാടുള്ളൂ. തീ നീട്ടി വെച്ചിട്ട് വല്ലാതെ കരിച്ച് കളയരുത്. അപ്പോൾ പതുക്കെ ഇതിരുന്ന് വേവട്ടെ. ഇവിടെ ഇടയ്ക്ക് ഇളക്കിയത് കൊടുത്താൽ മതി. വെള്ളം കുറച്ചും കൂടി വറ്റിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തോ നോക്കട്ടെ. ഒന്നും കൂടെ വേവാനുണ്ട്. ഇപ്പോൾ നമുക്ക് വെള്ളം വറ്റിയത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി മൊരിയും വേണം, ഇത് വേവുകയും വേണം. വെളിച്ചെണ്ണ കുറച്ച് അധികം വേണ്ടി വരും കേട്ടോ. ഇതിന് ഹെൽത്ത് നോക്കണവരാണെങ്കിൽ ഈ മെഴുക്ക് വരട്ടി ശരിയാവില്ല. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഉണ്ടായി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം ഉള്ളി ഇതൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ചിട്ട് നല്ല ഫ്രൈ ആയി വരും. ഇനി അടച്ച് വെക്കണമെന്നില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. തീ മീഡിയത്തിലേ വെക്കാവൂ. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രൈ ആയി കിട്ടണം, അത്രേ വേണ്ടു. ഇതും മോര് കാച്ചിയതും ഉണ്ടെങ്കിൽ ഉച്ചക്കത്തെ ഊണ് അടിപൊളിയായി. നമുക്ക് വെജിറ്റേറിയൻസിനും വെറൈറ്റി ഫുഡ്സൊക്കെ കഴിക്കാമല്ലോ. ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. പെട്ടെന്ന് എനിക്കൊന്ന് ഓർമ്മ വന്നതാണ് ഇങ്ങനെ ഒരു കൂട്ടാനുള്ളതെന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അത് പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് എടുത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ തന്നെയാണ് വേണ്ടത് കേട്ടോ. ഇതിങ്ങനെ നല്ലൊരു മെഴുക്കുവരട്ടിയാണ് ചോറിന് കൂട്ടാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയുക. നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ഊണിനുണ്ടാക്കിയ 2 വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.